മതാചാരങ്ങളിൽ ഇടപെടാൻ കോടതികൾക്ക് എത്രത്തോളം അധികാരമുണ്ടെന്ന വിഷയത്തിൽ സുപ്രീംകോടതി ഭരണഘടനാ ബെഞ്ച് വാദം കേട്ടു തുടങ്ങി. ശബരിമല റിവ്യൂ ഹർജികൾ ബെഞ്ച് പരിഗണിക്കില്ലെന്ന് ചീഫ് ജസ്റ്റിസ് വ്യക്തമാക്കി. അഞ്ചംഗ ബെഞ്ച് ഉന്നയിച്ച 7 ചോദ്യങ്ങൾ മാത്രമാണ് പരിഗണിക്കുക. ശബരിമല വിധിയെ അനിശ്ചിതത്വത്തിൽ നിർത്തിയത് ശരിയല്ലെന്ന് ഇന്ദിര ജയ്സിംഗ് വാദിച്ചു. വിവരങ്ങളുമായി കെ പി അഭിലാഷ് ചേരുകയാണ്. അഭിലാഷ്, നിർണായകമായ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തുക മാത്രമാണ്, അതല്ലാതെ ശബരിമല വിധിയുടെ പുനഃപരിശോധനയല്ല തങ്ങളുടെ ഉത്തരവാദിത്വം എന്നാണോ കോടതി ഇന്ന് വ്യക്തമാക്കിയത്? സ്ഥലത്ത് ശബരിമലയിലെ ഈ യുവതി പ്രവേശനത്തെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള 61 ഹർജികളാണ് ഇന്ന് കോടതി ലിസ്റ്റ് ചെയ്തത്. എങ്കിലും കോടതി നടപടികൾ ആരംഭിച്ച ഉടൻ തന്നെ 9-അംഗ ബെഞ്ചിന്റെ അധ്യക്ഷനായ ചീഫ് ജസ്റ്റിസ് എസ് എ ബോബ്ഡെ വ്യക്തമാക്കിയത് ശബരിമലയിലെ യുവതി പ്രവേശന വിഷയത്തിന്മേലുള്ള വാദം അംഗീകരിക്കാനാവില്ല, ആ ഹർജികളല്ല പരിഗണിക്കുന്നത്. മറിച്ച് നേരത്തെ ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയുടെ അധ്യക്ഷതയിലുണ്ടായിരുന്ന 5-അംഗ ഭരണഘടനാ ബെഞ്ച് നിർദ്ദേശിച്ച 7 ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തുക, ആ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തുന്നതിനും ആ വിഷയങ്ങൾ പരിഗണിക്കുന്നതിനും വേണ്ടിയാണ് 9-അംഗ ഭരണഘടനാ ബെഞ്ച് രൂപീകരിച്ചിട്ടുള്ളത് എന്നും ആ വിഷയങ്ങളിൽ മാത്രമായിരിക്കും വാദം കേൾക്കുക എന്നുമുള്ളതാണ് വളരെ വ്യക്തമായി നടപടിക്രമങ്ങൾ ആരംഭിച്ചപ്പോൾ തന്നെ ചീഫ് ജസ്റ്റിസ് വ്യക്തമാക്കിയിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട വാദം കേൾക്കുമ്പോൾ തന്നെ പരോക്ഷമായി ഇത് ശബരിമല വിഷയത്തെയും ബാധിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം ഒരു പൗരന്റെ മൗലികമായ അവകാശവും അവർ ആ പൗരന്റെ മതപരമായ സ്വാതന്ത്ര്യവും തമ്മിലുള്ള പരസ്പര പൂരകമായ ഒരു വിഷയം എന്നതും അതോടൊപ്പം തന്നെ ഈ വിഷയങ്ങൾ തമ്മിൽ അഭിപ്രായ ഭിന്നതയുണ്ടായാൽ എന്തിനായിരിക്കണം മുൻതൂക്കം നൽകേണ്ടത് എന്നതടക്കമുള്ള വളരെ പ്രധാനപ്പെട്ട 7 ചോദ്യങ്ങൾക്കാണ് കോടതിയുടെ വിശാല ബെഞ്ച് ഉത്തരം കണ്ടെത്തുക. സ്വാഭാവികമായും അതിന്മേൽ വ്യക്തത വന്നു വരികയാണെങ്കിൽ തീർച്ചയായും ശബരിമലയിലെ പുനഃപരിശോധനാ ഹർജികളിന്മേൽ അത് വളരെ സ്വാധീനം ചെലുത്തുകയും ചെയ്യും. മാത്രമല്ല, നമുക്കറിയാം പുനഃപരിശോധനാ ഹർജികൾ പരിഗണിക്കേണ്ടതും നേരത്തെ തന്നെ ഈ ഹർജി പരിഗണിച്ചിട്ടുള്ള 5-അംഗ ബെഞ്ച് തന്നെയാണ്. അതിൽ ചെറിയ മാറ്റം വരുന്നത് പുനഃപരിശോധനാ ഹർജി പരിഗണിച്ചുകൊണ്ടിരുന്ന രഞ്ജൻ ഗൊഗോയ് ഇപ്പോൾ ഇല്ല എന്നുള്ളതാണ്. സ്വാഭാവികമായും ഈ ഭരണഘടനാ ബെഞ്ച്, 9-അംഗ വിശാല ബെഞ്ച് ഈ ചോദ്യങ്ങളിൽ ഉത്തരം കണ്ടെത്തി തീർപ്പ് കൽപ്പിക്കുന്നതിന് ശേഷമായിരിക്കും ശബരിമലയിലെ പുനഃപരിശോധനാ ഹർജികൾ 5-അംഗ ബെഞ്ച് വീണ്ടും പരിഗണിക്കാൻ പോകുന്നത്. പക്ഷേ ഏറെ നിർണായകമാകുന്ന ഒരു വിഷയവും സങ്കീർണമായ വിഷയവുമാണ് ഇപ്പോൾ സുപ്രീംകോടതിയുടെ പരിഗണനയിൽ ഉള്ളത് എന്നതും എടുത്തു പറയേണ്ടതാണ്. നിരവധി പ്രസക്തമായ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തുന്നതിനോടൊപ്പം തന്നെ മറ്റ് മതവിഭാഗങ്ങളിൽപ്പെട്ടവരുടെ ആചാരവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും ഇപ്പോൾ സുപ്രീംകോടതിയുടെ പരിഗണനയിൽ ഉണ്ട്. പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് പള്ളികളിൽ ഉള്ള വിലക്ക്, പാഴ്സി സമുദായത്തിൽപ്പെട്ട സ്ത്രീകൾ ഇതര വിഭാഗത്തിൽപ്പെട്ട പുരുഷന്മാരെ വിവാഹം ചെയ്താൽ ദേവാലയങ്ങളിൽ ഉള്ള വിലക്ക്, ബോറ സമുദായത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് ആ സമുദായത്തിന്റെ ഭാഗമാകണമെങ്കിൽ ചേലാകർമ്മം നിർവഹിക്കണം എന്ന ആചാരം, ഇത്തരത്തിലൊക്കെയുള്ള ആചാരങ്ങളിന്മേൽ അന്തിമമായി തീരുമാനം എടുക്കേണ്ടത് ആരാണ്? മതപണ്ഡിതരുടെ തീരുമാനങ്ങൾ ആണോ പ്രധാനപ്പെട്ടത്? അനിവാര്യമായ ഒരു ആചാരത്തെ ആരാണ് നിർവചിക്കേണ്ടത്? ഇന്ത്യൻ ഭരണഘടന ഉറപ്പുതരുന്ന ലിംഗസമത്വം എന്നത് മത ആചാരവുമായി പരിശോധിക്കുമ്പോൾ എത്രത്തോളം പ്രധാനപ്പെട്ടതാണ്? ഇത്തരം വളരെ സങ്കീർണമായ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള വാദങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ആദ്യം തന്നെ വാദമുഖം ഉന്നയിച്ചത് ഇന്ദിരാ ജയ്സിംഗ് ആണ്. ഇന്ദിരാ ജയ്സിംഗ് പക്ഷേ ശബരിമലയുമായി ബന്ധപ്പെട്ട വിഷയത്തെ കോടതിയിൽ ഉയർത്തിക്കാണിച്ചു. ശബരിമല വിധി പുനഃപരിശോധിക്കണമെന്ന ഒരു നിരീക്ഷണം കോടതിയുടെ ഭാഗത്ത് നിന്ന് ഒരിക്കൽ പോലും ഉണ്ടായിട്ടില്ല എന്ന് ഇന്ദിരാ ജയ്സിംഗ് പറയുകയുണ്ടായി. എന്നാൽ ശബരിമല വിഷയത്തിൽ അനിശ്ചിതത്വം തുടരുന്നു എന്നതിനെ ഇന്ദിരാ ജയ്സിംഗ് വിമർശിക്കുകയും ചെയ്തു. ഒപ്പം ശിരൂർ മഠവുമായി ബന്ധപ്പെട്ട ചില ഇതിൽ നേരത്തെ 7-അംഗ ഒരു പ്രധാനപ്പെട്ട കാര്യം, 5-അംഗ ബെഞ്ച് അന്ന് തന്നെ ഉന്നയിക്കേണ്ട, ഈ 9-അംഗ ബെഞ്ച് പരിഗണിക്കേണ്ട ഈ വിഷയങ്ങൾ എന്താണ്, ഭരണഘടനാ ധാർമ്മികത എന്നതുപോലെയുള്ള ചോദ്യങ്ങൾ അന്ന് ആ കോടതി തന്നെ ചോദിച്ചിരുന്നു. അതൊക്കെ തന്നെയാണ് പരിഗണിക്കേണ്ടി വരിക എന്നുള്ളതും വ്യക്തമായിരുന്നു. അതിനിപ്പോൾ ഒരു വളരെ കൃത്യത വന്നിട്ടുണ്ട്, ഏതൊക്കെ പോയിന്റാണ്, ഏതൊക്കെ ഇഷ്യൂസാണ് പരിഗണിക്കേണ്ടത്, പരിശോധിക്കേണ്ടത് എന്നുള്ളത്. പക്ഷേ ഇവിടെ പ്രശ്നം, ഇപ്പോൾ ശബരിമല വിധി അന്നും അവ്യക്തമായിരുന്നു. പല ആളുകളും പറഞ്ഞു ഈ റിവ്യൂ ഹർജികൾ ആ 9-അംഗ ബെഞ്ചിലേക്ക് പോകും. അപ്പോൾ മറ്റ് പല നിയമവിദഗ്ധരും പറഞ്ഞു അങ്ങനെ റെഫർ ചെയ്തിട്ടില്ല, സ്റ്റേ ചെയ്തിട്ടില്ല. ഇപ്പോൾ ഒരു കാര്യം വ്യക്തമാകുന്നത്, ഈ റിവ്യൂ ഹർജികൾ, ശബരിമല വിധിയുടെ റിവ്യൂ ഹർജികൾ അപ്പാടെ ഈ 9-അംഗ ബെഞ്ചിലേക്ക് വന്നിട്ടില്ല. ആ നിലയിൽ കോടതി നിലവിലെ വിധിയിൽ, ഭരണഘടനാ ബെഞ്ചിൻ്റെ വിധിയിൽ ഇടപെടാനുമില്ല എന്നാണോ കോടതി വ്യക്തമായി അഭിപ്രായപ്പെട്ടത്?
തീർച്ചയായും ഈ 61 റിവ്യൂ ഹർജികൾ, പുനഃപരിശോധന ഹർജികളാണ് ഇന്ന് കോടതി ലിസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഈ 61 ഹർജികളും സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച് ശബരിമലയിലെ എല്ലാ പ്രായത്തിലുമുള്ള സ്ത്രീകൾക്ക് പ്രവേശനം അനുവദിച്ചതിനെ ചോദ്യം ചെയ്തുകൊണ്ടുള്ളതാണ്. പക്ഷേ കോടതിയിൽ ഇപ്പോൾ വാദം നടക്കുകയും അല്ലെങ്കിൽ കോടതി പരിഗണിക്കുകയും ചെയ്യുന്ന വിഷയം എന്നത് ശബരിമലയിലെ സ്ത്രീ പ്രവേശനത്തിന് അനുകൂലമായുള്ള വിധിയെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള വിഷയമല്ല, മറിച്ച് നേരത്തെ 5-അംഗ ഭരണഘടനാ ബെഞ്ച് നിർദ്ദേശിച്ചത് അനുസരിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട 7 വിഷയങ്ങൾ, ആ വിഷയങ്ങളിന്മേലുള്ള വാദം മാത്രമാണ്. ആ വിഷയത്തിന്മേൽ തീരുമാനമാകുമ്പോൾ അത് സ്വാഭാവികമായും ഇപ്പോഴത്തെ ശബരിമലയുമായി ബന്ധപ്പെട്ട വിധിയെക്കൂടി സ്വാധീനിക്കുന്ന ഒന്നാണ്. അതിൽ ഏറ്റവും നിർണായകമാകുന്നത് ഒരു വ്യക്തി, ആ വ്യക്തിക്ക് മൌലികമായ അവകാശങ്ങൾ ഭരണഘടന ഉറപ്പു നൽകുന്നുണ്ട്, അതോടൊപ്പം തന്നെ മതസ്വാതന്ത്ര്യവും ഉറപ്പു നൽകുന്നു. ഈ മതസ്വാതന്ത്ര്യവും മൌലിക അവകാശങ്ങളും തമ്മിൽ ഭിന്നാഭിപ്രായങ്ങൾ ഉണ്ടാകുമ്പോൾ ഏതിനാണ് അധിക പരിഗണന നൽകേണ്ടത്? ഹൈന്ദവ വിശ്വാസികൾ എന്നതിനെ എങ്ങനെ നിർവചിക്കാൻ സാധിക്കും? ഇങ്ങനെ വിശ്വാസത്തിന്മേൽ അന്തിമമായ തീരുമാനമെടുക്കേണ്ടത് ആര്? ഇത്തരം കാര്യങ്ങളിലെല്ലാം തന്നെ ഈ 7 ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുന്നതിലൂടെ വ്യക്തത കൈവരും. അത് സ്വാഭാവികമായും ശബരിമല വിഷയത്തിലും വളരെ നിർണായകമായി മാറും. അതായത് ആചാരങ്ങളിൽ തീരുമാനമെടുക്കേണ്ടത് ഉന്നതരായ മത പണ്ഡിതരാണ്. 9-അംഗ ഭരണഘടനാ ബെഞ്ച് ഈ വിഷയങ്ങൾ പരിഗണിക്കുമ്പോഴും ഇന്ന് കോടതി പറഞ്ഞതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് എന്താണ്? ഭരണഘടനാ ബെഞ്ചിന്റെ ശബരിമല വിധി സ്ത്രീ പ്രവേശനം അനുവദിച്ചുകൊണ്ടുള്ള, ഏതു പ്രായത്തിലുള്ള സ്ത്രീകൾക്കും ശബരിമല പ്രവേശനം അനുവദിച്ചുകൊണ്ടുള്ള വിധി അതേപടി തന്നെ നിലനിൽക്കുന്നു എന്ന് തന്നെയല്ലേ? തീർച്ചയായും നേരത്തെ ഈ ഹർജികൾ പരിഗണിച്ചപ്പോഴും കോടതി അത് വ്യക്തമാക്കിയതാണ്. നിരവധി സ്ത്രീകൾ, നമുക്കറിയാം ബിന്ദു അമ്മിണി ഉൾപ്പെടെയുള്ള ആളുകൾ ശബരിമലയിൽ പ്രവേശനത്തിന് സുരക്ഷ ഒരുക്കണം എന്നതടക്കമുള്ള കാര്യങ്ങളുമായി സുപ്രീം കോടതിയെ നേരത്തെ സമീപിച്ചതാണ്. അപ്പോഴും കോടതി വ്യക്തമാക്കിയത് ഈ വിധിക്ക് സ്റ്റേ ഇല്ല എന്ന് തന്നെ കോടതി അസന്നിഗ്ധമായി പറഞ്ഞിരുന്ന സാഹചര്യം നമുക്ക് ഓർമ്മയുണ്ട്. അതോടൊപ്പം തന്നെ അല്പം കൂടി കാത്തിരിക്കൂ എന്ന തരത്തിലുള്ള ഒരു നിർദ്ദേശമായിരുന്നു അന്ന് സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്നുണ്ടായത്. ആ കാത്തിരിക്കുവാനുള്ള അന്നത്തെ നിർദ്ദേശം എന്നത് ഇപ്പോൾ ഈ ഹർജികൾ പരിഗണിക്കപ്പെടുന്നു എന്നതിനെ അടിസ്ഥാനമാക്കിയാണ്. വിശാല ബെഞ്ച് വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ അന്തിമമായ തീരുമാനം എടുക്കുന്നതുവരെ ശബരിമല ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ തീരുമാനം അനിശ്ചിതത്വത്തിൽ തന്നെയാണ് എന്നതിൽ തർക്കമില്ല. പക്ഷേ നേരത്തെ ദീപക് മിശ്ര 2018 പുറപ്പെടുവിച്ച വിധിയിൽ ഒരു മാറ്റവുമില്ല, അത് സ്റ്റേ ചെയ്യപ്പെട്ടിട്ടില്ല, ആ വിധി അതേപോലെ തന്നെ നിലനിൽക്കുന്നുമുണ്ട് എന്ന കാര്യത്തിനും തർക്കമില്ല. എന്നാൽ ഈ വിധി കൂടി പരിഗണിക്കപ്പെടുന്ന, അതായത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ശിരൂർ മഠത്തിലടക്കം സുപ്രീം കോടതിയുടെ 7-അംഗ ഭരണഘടനാ ബെഞ്ച് പുറപ്പെടുവിച്ച വിധി എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ആ വിധിയിന്മേൽ പോലും മാറ്റങ്ങളോ തിരുത്തലുകളോ ഉണ്ടാകുന്ന സമീപനത്തിലേക്ക് ഇപ്പോഴുള്ള ഈ ബെഞ്ചിന്റെ നിരീക്ഷണങ്ങളും വിശകലനങ്ങളും കണ്ടെത്തലുകളും പോയേക്കാം. അതുകൊണ്ടാണ് 5-അംഗ ഭരണഘടനാ ബെഞ്ചിന് മുകളിലുള്ളത് 7-അംഗ ഭരണഘടനാ ബെഞ്ചാണെങ്കിലും അതിന് നിൽക്കാതെ 9-അംഗ ഭരണഘടനാ ബെഞ്ച് ഈ വിഷയം ഡൽഹിയിൽ നിന്നും ഈ വിവരങ്ങൾ ഇപ്പോൾ നൽകിയത് അഭിലാഷാണ് വിവരങ്ങൾ നൽകിയത്. ശബരിമല ഹർജികളാണ് 9-അംഗ ബെഞ്ച് പരിഗണിക്കുന്നത്. ശബരിമല ഹർജികൾ എന്നതിനപ്പുറത്തേക്ക് ഭരണഘടനാ ബെഞ്ച് നിർണയിച്ച് നൽകിയിട്ടുള്ള 7 ചോദ്യങ്ങൾ, 5-അംഗ ബെഞ്ചടക്കം മുന്നോട്ട് വെച്ചിട്ടുള്ള 7 പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് ഈ 9-അംഗ ബെഞ്ച്, ഭരണഘടനാ ബെഞ്ച് പരിശോധിക്കുക, അതിന്മേലുള്ള നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ്. അതിനപ്പുറം ശബരിമല വിധിയിൽ നേരിട്ട് ഇടപെടാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന നിലയിൽ തന്നെയാണ് കോടതിയുടെ നിലപാട്. അതുമായി ബന്ധപ്പെട്ട വിവരങ്ങളുമാണിപ്പോൾ വന്നിട്ടുള്ളത്. വരാനിരിക്കുന്ന വിധി വിശ്വാസത്തിൻ്റെ കാര്യത്തിൽ ഉരകല്ലായിരിക്കുമെന്ന് രാഹുൽ ഈശ്വർ. ഒരു ജുഡീഷ്യൽ പോളിസി, സുപ്രീം കോടതി തന്നെ വിശ്വാസ കാര്യങ്ങളിൽ എത്രമാത്രം ഇടപെടാം എന്നൊരു ജുഡീഷ്യൽ പോളിസി ഫോം ചെയ്യാൻ വേണ്ടിയാണ് ഈ 9-അംഗ ബെഞ്ച് എന്നാണ് സുപ്രീം കോടതി എന്ന ഭാഷ്യം. ഈ ജൂലൈയിൽ ജസ്റ്റിസ് ഭാനുമതി റിട്ടയർ ചെയ്യുകയാണ്, അതുകൊണ്ട് ഒരുപക്ഷെ ഈ ജൂലൈക്ക് മുമ്പ് തന്നെ ഈ വിധി വരാനും സാധ്യതയുണ്ട്. ഇതൊരു മൊമെന്റം തീരുമാനിക്കുന്ന വിധിയായിരിക്കും. ഒരുപക്ഷെ കേശവാനന്ദ ഭാരതി കേസ് പോലെ വിശ്വാസത്തിന്റെ കാര്യത്തിലെ ഒരു വലിയ ഉരകല്ലായിരിക്കും. അവിടെ ബ്ലാങ്കറ്റ് ആയിട്ട് ഒരു കാര്യം ചെയ്യില്ലെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ പ്രോ ഫെയ്ത്ത് ആയ ഒരു അപ്രോച്ച് ഉണ്ടാകും. ആർട്ടിക്കിൾ 25 ഡൈലൂട്ട് ചെയ്യപ്പെടില്ല എന്ന് വിശ്വസിക്കുന്നു. ശബരിമല വിഷയത്തിന് ഉപരിയായുള്ള വിധിയാകും വരാനിരിക്കുന്നതെന്ന് അഡ്വക്കേറ്റ് ഹരീഷ് വാസുദേവൻ. ഒരാളുടെ എസൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് ആണെങ്കിൽ അത് സ്റ്റേറ്റ് ഇടപെടാൻ പാടില്ല എന്നുള്ള ഒരു പോളിസി നേരത്തെ തന്നെ സുപ്രീം കോടതി തീരുമാനിച്ചിട്ടുണ്ട്. ഈ എസൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് തീരുമാനിക്കുന്നത് സ്റ്റേറ്റ് ആണോ അല്ലെങ്കിൽ കോടതികളാണോ അതോ മതം തന്നെയാണോ, മത നേതാക്കളാണോ, ഈ ചോദ്യമാണ് എസൻഷ്യൽ ആയിട്ട് അഡ്രസ് ചെയ്യുക. അപ്പൊ സ്വാഭാവികമായിട്ട് ഇത് കേവലമായിട്ടുള്ള ശബരിമലയോ കേരളമോ മാത്രമല്ല, ഇന്ത്യയിലെ ഒരുപക്ഷെ ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ മതവുമായി ബന്ധപ്പെടുത്തി സുപ്രീം കോടതി പറയാനിരിക്കുന്ന ഏറ്റവും നിർണായകമായ ആർട്ടിക്കിൾ 25 തന്നെ
ഡെഫിനിഷനിലേക്ക് ഏറ്റവും നിർണായകമായി ചേർത്ത് വെക്കാവുന്ന ഒരു വിധിന്യായമായിരിക്കാനാണ് സാധ്യത. അതുകൊണ്ട് നമ്മൾ ഇതിനെ ശബരിമല എന്ന കോണ്ടെക്സ്റ്റിൽ മാത്രമായി കാണുന്നതിൽ കാര്യമില്ല. മരട് നഗരസഭാ ചെയർപേഴ്സണെയും വൈസ്